മാതാജി വിട്ടിട്ടുണ്ടോ നോക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അധ്യായം 15 പുരുഷോത്തമ യോഗം. നമ്മളിന്ന് 15ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ചെറിയൊരു അധ്യായമാണ്, നല്ലൊരു അധ്യായമാണ് അല്ലെ. പുരുഷോത്തമ യോഗം ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. ഒന്നാമത്തെ ലെവലിലുള്ളത് തന്നെ ഇട്ടിരിക്കുന്നത്. ഈ അധ്യായം ഒന്നാമത്തെ ലെവലിൽ നമ്മൾ കംപ്ലീറ്റ് എടുത്തിട്ടുള്ള അധ്യായം. കാരണം വെച്ചാൽ 20 ശ്ലോകമല്ലേ ഇതിലുള്ളൂ. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഇന്നലെ 14ാമത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ പഠിച്ചത്? പതിനാലാമത്തെ അധ്യായത്തില് ത്രിഗുണങ്ങളെ കുറിച്ച്. ആ ത്രിഗുണങ്ങളെ നമുക്ക് എങ്ങനെയാ മറികടക്കാൻ സാധിക്കുക? ഓരോ തലത്തിലുള്ളവരുടെ ത്രിഗുണങ്ങളെ മറികടക്കാൻ എന്താ ചെയ്യേണ്ടത്? പ്രകാശത്തിന്റെയോ ത്രിഗുണങ്ങളെ മറികടക്കാൻ ഏതൊരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണം? ഭഗവാൻ പറയുന്നത് ത്രിഗുണങ്ങൾ എങ്ങനെ മറികടക്കേണ്ടത്? ഏതൊരു പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്യണം. എന്നല്ല 26 എന്താ പറഞ്ഞിരിക്കുന്നത്? മാംസിയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവത എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. എന്ത് ചെയ്യണം? ഏതൊരു സാഹചര്യത്തിലും നമ്മളെ സാഹചര്യം അനുകൂലോ പ്രതികൂലോ എന്നുള്ളതല്ല, നമ്മൾ എന്ത് ചെയ്യണം? പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും. നമ്മൾ കണ്ടു അല്ലെ. ത്രിഗുണങ്ങളെ മറികടന്ന വ്യക്തിയുടെ ലക്ഷണങ്ങൾ കണ്ടു, അവരുടെ സ്വഭാവം കണ്ടു ഒക്കെ നമുക്ക് കണ്ടു. പിന്നെ വേറെ എന്താ പറഞ്ഞ ത്രിഗുണങ്ങൾ, ഓരോ ത്രിഗുണങ്ങളുടെ ഉള്ളവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയായിരിക്കും ഓരോ ഗുണങ്ങൾ നമ്മൾ കണ്ടു. സത്വഗുണം എങ്ങനെയാണ്, രജോ ഗുണം എങ്ങനെയാണ്, തമോ ഗുണം എങ്ങനെയാണ്, അതിന്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് മനസ്സിലായിണ്ടായിരുന്നല്ലോ ഇല്ലേ? ഓർമ്മയുണ്ടോ? ഗുണം വിശുദ്ധമാണ്. പ്രകാശമാനമാണ് എന്ത്? സത്വഗുണം എന്ന് കണ്ടു. രജോ ഗുണം എന്തായാലും മിണ്ടാത്തത്, നിങ്ങൾക്ക് ഇതൊന്നും ഓർമ്മയില്ലേ? സമ്മിശ്രമാണ്. ലോഭ ആഗ്രഹങ്ങള് തമോ ഗുണം എങ്ങനെയാണ്? ആലസ്യം, അജ്ഞാനം, അലസത അതൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പൊ ഓർമ്മയുണ്ട് എല്ലാവർക്കും. ഇപ്പൊ 14ാമത്തെ അധ്യായം നമ്മൾ ത്രിഗുണങ്ങൾ കണ്ടു. ഇനി 15ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗം. ഇതില് പുരുഷോത്തമനെ കുറിച്ച് പറയണം, ഭഗവാനെ കുറിച്ച് പറയുന്നതാണ് ഈ പുരുഷോത്തമ യോഗത്തില്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്.
ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമധ ശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്നറിയുന്നവനാണ് വേദജ്ഞൻ. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, ഇതിനെ കുറിച്ചാ പറയണത്, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. ആ അശ്വത്ഥത്തിന്റെ ഇലകൾ എന്താണ്? വേദമന്ത്രങ്ങളാണ്. ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? വേദജ്ഞനാണ്. ഭഗവാൻ ഇവിടെ പറയുന്നത് വേരുകൾ മേൽപോട്ട് നമ്മളെ മനസ്സിൽ വരാ ഒരു വൃക്ഷത്തെ കുറിച്ചാണ് പറയുന്നത്. ആ വൃക്ഷം ഏത് വൃക്ഷമാണ്? അശ്വത്ഥ വൃക്ഷം, അരയാൽ വൃക്ഷത്തെ കുറിച്ചാണ് പറയുന്നത്. അതെങ്ങനെയാണ്? അക്ഷയമായിട്ടുള്ളതാണ്, ഒരിക്കലും നശിക്കാത്ത ആ ഒരു അശ്വത്ഥ വൃക്ഷം, അരയാൽ വൃക്ഷത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ വൃക്ഷത്തിന്റെ വേരുകൾ മേൽപോട്ടാണ്, ശാഖകൾ കീഴ്പോട്ടാണ്. നമ്മൾ കാണുന്ന വൃക്ഷങ്ങളൊക്കെ എങ്ങനെയാണ്? അതിന്റെ വേരുകൾ താഴോട്ടും ശാഖകൾ മേലോട്ടും. പക്ഷെ ഈ വൃക്ഷത്തിന്റെ വേരുകൾ മേലോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടുള്ള വൃക്ഷമാണ്. അത് അക്ഷയമായിട്ടുള്ളതാണ്, ഒരിക്കലും നശിക്കാത്തതാണ്. അതിന്റെ പേര് അശ്വത്ഥം. അശ്വത്ഥം എന്ന് വെച്ചാല് അരയാൽ വൃക്ഷത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ വൃക്ഷത്തിന്റെ ഇലകള് വേദമന്ത്രങ്ങളാണ്. ആ വൃക്ഷം എന്തെന്ന് അറിയുന്നവനാണ് ആര്? വേദജ്ഞൻ. ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? വേദജ്ഞനാണ്. അപ്പോൾ ഈ വൃക്ഷം, ഈ പറഞ്ഞ വൃക്ഷം എന്ന് പറയുന്നത് അരയാൽ വൃക്ഷമാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. ഈ അരയാൽ വൃക്ഷത്തെ എന്തിനോടാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നതെന്ന് വെച്ചാല് ഭൗതികമായ ബന്ധങ്ങളോട്. ഭൗതിക ബന്ധങ്ങളോടാണ് എന്തിനു പറയുന്നത്? അരയാൽ വൃക്ഷത്തിനോട് ഉപമിച്ചിരിക്കുന്നത്. ഭൗതിക ബന്ധങ്ങളോടാണ് ഈ അരയാൽ വൃക്ഷത്തെ ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഭൗതികമായ ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഫലോദിഷ്ട കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നത്, ആ കർമ്മം ചെയ്യുന്നിടത്തോളം കാലം, അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം കാലം എന്താണ്? ഈ വൃക്ഷത്തിന് ഒരിക്കലും നാശം സംഭവിക്കില്ല. അതായത് നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നിടത്തോളം കാലം അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ വൃക്ഷത്തിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. അതെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അതായത് നമുക്ക് എങ്ങനെയാ പറയണത്, മനസ്സിലാക്കുന്നത്? ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമ്മൾ എന്താണ്, ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങള് നമ്മൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. ചിലപ്പോ പുണ്യഫലമായിരിക്കാം, പുണ്യലോകത്ത് പോകും, പിന്നെ ബാക്കി അനുഭവിക്കാൻ ഭൂലോകത്ത് വരും, കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. വീണ്ടും നമുക്കിതിങ്ങനെ ക്ഷീണ പുണ്യ മർത്യലോകം വിശുദ്ധി, നമ്മളിങ്ങനെ ഈ ലോകത്ത് നിന്ന് ആ ലോകത്തിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ആ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവര്, ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ വൃക്ഷത്തിന്റെ ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് നമ്മൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. ഒരിക്കലും നമുക്ക് എന്ത് വരുന്നില്ല? നാശം സംഭവിക്കുന്നില്ല വൃക്ഷത്തിന്. അപ്പൊ ഈ ഭൗതിക ലോകമാകുന്ന ഈ വൃക്ഷത്തിന് എന്തില്ല? അതുകൊണ്ട് അതിരില്ല. ഇതിനൊരിക്കലും അതിരില്ല. ഇതിൽ ആസക്തരായവർക്ക് എന്തുമില്ല? മോചനം ലഭിക്കുന്നില്ല. അപ്പൊ ഈ വൃക്ഷം തുടങ്ങുന്നത് ഈ വൃക്ഷം തുടങ്ങുന്നത് എവിടെ നിന്നാണ്? ഈ വൃക്ഷം തുടങ്ങുന്നത്, ഈ വൃക്ഷം തുടങ്ങുന്നത് ബ്രഹ്മാവിന്റെ ലോകത്ത് നിന്നാണ് ഈ വൃക്ഷം തുടങ്ങുന്നത്. ബ്രഹ്മലോകത്ത് നിന്നാണ് ഈ വൃക്ഷം തുടങ്ങുന്നത്. കാരണം ഇതിന്റെ വേരുകൾ എവിടെയാണ്? മുകളിൽ നിന്നാണ് അല്ലെ പറഞ്ഞത്. അപ്പൊ ഏറ്റവും ഭൗതിക ലോകത്തിൽ ഏറ്റവും മുകളിലുള്ള ലോകം ഏതാണ്? ബ്രഹ്മലോകം. അപ്പൊ ബ്രഹ്മലോകത്ത് നിന്നാണ് ഈ വൃക്ഷം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ വൃക്ഷത്തിൽ നിന്ന്, ഈ വൃക്ഷത്തിന് ഇത്തരത്തിലൊരു വൃക്ഷം നമ്മൾ കണ്ടിട്ടുണ്ടാവും. എവിടെ നമ്മൾ കണ്ടിട്ടുണ്ടാവുക? നമ്മള് നദിക്കരയിലൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും ഇങ്ങനെ ഒരു വൃക്ഷം. അതായത് ആ വെള്ളത്തിൽ നിഴല് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ സാധിക്കും? നമ്മൾ ഈ പറഞ്ഞ ഇതേ രീതിയിലായിരിക്കും നമ്മൾ ആ വൃക്ഷം കാണുന്നത് അല്ലെ. അപ്പൊ ഈ വൃക്ഷത്തിന്റെ അറിയാം അല്ലെ, അങ്ങനെയല്ലേ വരുന്നത്. അപ്പൊ ഇനി ഈ വൃക്ഷത്തിന്റെ നിഴല് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തൃഷ്ണയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞു. ഈ വൃക്ഷത്തിന്റെ നിഴല് തൃഷ്ണ, ആഗ്രഹങ്ങൾ. അതായത് നമ്മൾ പറഞ്ഞു ഫലോദിഷ്ട കർമ്മങ്ങളാണ് ഈ വൃക്ഷത്തില് ഇതിൽ പറയുന്നത് അല്ലെ. ഫലോദിഷ്ട കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ കുറിച്ചാണ് ഇത് പറയുന്നത്. അപ്പൊ തൃഷ്ണ എന്ന് വെച്ചെന്താണ്? നമ്മൾ ആഗ്രഹം. ഫലോദിഷ്ട കർമ്മങ്ങൾ എന്ന് വെച്ചെന്താണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുക. അപ്പൊ ഇതിന്റെ നിഴൽ എന്തിലാ സ്ഥിതി ചെയ്യുന്നത്? തൃഷ്ണയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് നമുക്ക് പറയാം. കൃഷ്ണ പറഞ്ഞ കൃഷ്ണ ആഗ്രഹം. ഫലോദിഷ്ട കർമ്മങ്ങൾ എന്നല്ല, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. ആഗ്രഹങ്ങളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അധശ്ചോർത്തം പ്രസുദാസസ്യ ശാഖ ഗുണപ്രവൃത്ത വിഷയ പ്രവാളഃ അധശ്ച മൂലാനനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ
ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പിളർന്നു കിടക്കുന്നു. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ടിട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കാണ്. സാധാരണ എന്താ സംഭവിക്കുന്നത്? വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? വെള്ളത്തിൽ നിന്നാണ് സാധാരണ വൃക്ഷങ്ങൾക്ക്. പക്ഷെ ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്? ത്രിഗുണങ്ങളിലൂടെയാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലൂടെയാണ് ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത്. അതങ്ങനെ താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കാണ്. അപ്പൊ ഇതിന്റെ താഴ്ഭാഗത്ത് വരുന്നത് ഫലോദിഷ്ട കർമ്മങ്ങളാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞില്ലേ? അതായത് ഭൗതിക ബന്ധങ്ങളാണ് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ വൃക്ഷത്തിന്റെ താഴെ ഭാഗത്ത് കാണുന്നത് മനുഷ്യരും കുതിര, പശു, നായ, അതായത് മൃഗങ്ങൾ, ജീവാത്മാക്കള്, മനുഷ്യര്, കുതിര, പശു, നായ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ജീവാത്മാക്കളെയാണ് ഇതിന്റെ താഴ്ഭാഗത്ത് കാണുന്നത്. മുകൾ ഭാഗത്ത് കാണുന്നത് ദേവന്മാര്, ഗന്ധർവന്മാര് തുടങ്ങിയ ഉന്നതമാരായിട്ടുള്ള ജീവാത്മാക്കളെയാണ് എവിടെ കാണുന്നത്? ഈ വൃക്ഷത്തിന്റെ മുകൾ ഭാഗത്ത് കാണുന്നത്. താഴ്ഭാഗത്ത് കാണുന്നത് താഴ്ന്ന ജീവാത്മാക്കൾ, മനുഷ്യരും പിന്നുള്ള മറ്റുള്ള ജീവാത്മാക്കളെയൊക്കെയാണ് നമ്മൾ എവിടെ കാണുന്നത്? താഴ്ന്ന ഭാഗത്ത് കാണുന്നത്. ഇതിന്റെ ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ എന്ന് പറയുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളാണ്. ഈ വൃക്ഷത്തിന് എന്താണ്? താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട്. ഇത് മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ വേരുകൾ ഉണ്ട്. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന അതെന്താണ്? ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ്. കാരണം ഇതെന്താണ്? നമ്മൾ ഈ ഫലോദിഷ്ട കർമ്മങ്ങളാകുമ്പോ അതൊരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? അതിന് നശിച്ചു പോകുന്നില്ല. നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. ആ ചെയ്യുന്നതിനനുസരിച്ച്, കർമ്മത്തിനനുസരിച്ച് നമുക്ക് ചിലപ്പോ ഉയർന്ന ലോകത്തിലേക്ക് പോകാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ എവിടേക്ക് വരും? ഭൂലോകത്തിൽ വരും. വീണ്ടും നമ്മൾ ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്യും. അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇതിനൊരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. അത് താഴേക്ക് ഇറങ്ങുന്ന വേരുകളും ഇതിനുണ്ടെന്ന് നമുക്ക് പറയാം. ഹരേ കൃഷ്ണ, സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇല്ല മാതാജില്ല. ഹരേ കൃഷ്ണ. നാരൂപമസ്യേഹ തഥോപലഭ്യത്തെ നാന്തോ ന ചാതിർന ന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം വിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദാ പദം തത് പരിമാർഗിതവ്യം യസ്മിൻ ഗതാ ന നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത്ര പ്രവൃത്തി പ്രസിദ്ധാ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. ഇനി എന്താ പറയണത്? ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണില്ല. കാരണം എന്താണ്? ഇതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം നമുക്ക് കാണാൻ സാധിക്കില്ല. ഇതിന്റെ ആരംഭവും കാണാൻ സാധിക്കില്ല, അവസാനവും കാണാൻ സാധിക്കില്ല, അടിസ്ഥാനവും കണ്ടെത്താൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ്? ഇത് തുടങ്ങുന്നത് എവിടെ നിന്നാണ്? ബ്രഹ്മലോകത്ത് നിന്നാണ് തുടങ്ങുന്നത്, അല്ലെ? അപ്പൊ ഇതിന്റെ സെന്റർ ഭാഗം മാത്രം നമുക്ക് പറ്റുള്ളൂ. താഴ്ത്തിക്കായിരിക്കും ഇതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ പോകണം. അപ്പൊ ഇതിന്റെ മുകൾ ഭാഗമോ അവസാനോ ആരംഭമോ നമുക്കൊന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ച് കളയണം. അപ്പൊ ഈ വൃക്ഷത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? വേര് ഉറച്ചു കഴിഞ്ഞ ഈ വൃക്ഷമാണ്. ആ വൃക്ഷത്തിനെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ച് കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കെയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ വൃക്ഷത്തിന് വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ച് കളയണം. എന്നിട്ട് നമുക്ക് എവിടെ ചെന്നാലാണ് തിരിച്ചു വരേണ്ടില്ലാത്തത്? ആ ദിവ്യപദം പൂജി സ്മരണാതീത കാലം മുതൽക്കുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷനായിട്ടുള്ള ഭഗവാന് സ്വയം സമർപ്പിക്കണം. അപ്പൊ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് നമുക്ക് ഛേദിച്ച് കളയണമെങ്കിൽ, നമുക്ക് ആയുധം കിട്ടണമെങ്കിൽ നമ്മൾ ആരോട് ആസക്തി ഉണ്ടാവണം? ഭഗവാനോട് ആസക്തി ഉണ്ടാവണം. എത്രത്തോളം നമുക്ക് ഭഗവാനിലേക്ക് ആസക്തി വരുന്നോ അത്രത്തോളം നമുക്ക് ഭൗതികതയോട് എന്തുണ്ടായിക്കൊണ്ടിരിക്കും? അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങളോട് വിരക്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനോടുള്ള ആസക്തി നമ്മൾ കൂട്ടിക്കൊണ്ടിരിക്കുക. ഭഗവാനോടുള്ള ആസക്തി നമുക്ക് എങ്ങനെയാ കൂട്ടാൻ സാധിക്കുന്നത്? ഭഗവാന്റെ നാമജപത്തിലൂടെയും ഭാഗവത ശ്രവണത്തിലൂടെ. അപ്പൊ നമുക്ക് ഭഗവാനോടുള്ള ആസക്തി കൂടുന്നതിനനുസരിച്ച് നമുക്ക് എന്തിനോട് വിരക്തി വന്നുകൊണ്ടിരിക്കും?
ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോട് വിരക്തി വന്നുകൊണ്ടിരിക്കും. ആ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോട് വിരക്തി ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തുണ്ടാവില്ല, പിന്നെ ദുഃഖങ്ങള്, ഉത്കണ്ഠകളൊന്നും നമുക്ക് ഉണ്ടാകില്ല. അപ്പൊ നമ്മള് ഇതിനെ ഭൗതികമായിട്ടുള്ള ഈ വിരക്തി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഭൗതികതയോട് നമുക്ക് വിരക്തി ഉണ്ടാക്കാം. അപ്പൊ ആ ആയുധം കൊണ്ട്, ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് എന്ത് ചെയ്യണം, ഈ വൃക്ഷത്തെ മുറിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാലാണോ തിരിച്ചു വരേണ്ടതില്ലാത്തത് ആ പരമപദം പൂകിയിട്ട് നമ്മൾ ഭഗവാന് സ്വയം സമർപ്പിക്കണം. അപ്പൊ ഇതിന്റെ നമ്മൾ ഈ വൃക്ഷത്തെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഛേദിച്ച് കളയണം. എന്തുകൊണ്ടാണ് ഛേദിക്കേണ്ടത്? വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ച് കളയണം. ഇതിന് നമ്മൾ എന്ത് ശീലിക്കണം? വൈരാഗ്യം നമ്മൾ ശീലിക്കണം. അതായത് വൈരാഗ്യം ശീലിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭക്തന്മാരിൽ നിന്ന് അല്ലെങ്കിൽ ഭക്തന്മാരെ കുറിച്ചുള്ള കഥകളും ഭഗവാന്റെ കഥകളും ഒക്കെ നമ്മൾ ശ്രവിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആരോടുള്ള ആസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കും? ഭഗവാനോടുള്ള ആസക്തി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഭഗവാൻ പറയുന്നുണ്ടായിരുന്നു അല്ലെ, നാരദ മഹർഷിയുടെ കഥയിൽ പറയുന്നുണ്ടായിരുന്നു, നാരദ മഹർഷിക്ക് ഭഗവാൻ ചെറിയൊരു ദർശനം കൊടുത്തെന്തിനാണ്? ഭഗവാനോടുള്ള ആഗ്രഹം വർദ്ധിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മള് ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കും തോറും നമുക്ക് ഭഗവാനെ കൂടുതൽ കൂടുതൽ അറിയാനുള്ള ആഗ്രഹം നമ്മളുള്ളിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് എന്തിനോട് വിരക്തി വന്നുകൊണ്ടിരിക്കും? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോട്, ആ ഭൗതികമായിട്ടുള്ള നമ്മൾ ആ ഒരു ആഗ്രഹങ്ങൾ നമുക്ക് കുറഞ്ഞുകൊണ്ടിരിക്കും. അതിനോട് വിരക്തി വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മള് ആ ദൃഢനിശ്ചയത്തോടെ ആ വിരക്തിയായുന്ന ആയുധം കൊണ്ട് നമ്മൾ ഇതിനെ ഛേദിച്ച് കളയാനായിട്ട് ശ്രമിക്കണം. നിർമ്മാന മോഹാജിത സംഘദോഷ അധ്യാത്മ നിത്യ വിനിവൃത്ത കാമഃ ദ്വന്ദ്വൈർവിമുക്ത സുഖ ദുഃഖ സംചേർഗച്ഛന്ത്യ മൂഢപദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ എവിടെ ചെന്നാൽ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷനെ സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറയണത്? മിഥ്യാഭിമാനം, എന്താ പറഞ്ഞത്? മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം. അപ്പൊ നമ്മള് മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്ന് പറയും അല്ലെ. മിഥ്യാഭിമാനം എന്താണ്? മിഥ്യാഭിമാനം തെറ്റായിട്ടുള്ള നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മളാണ് ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നത്, നമ്മളാണ് ഏറ്റവും ബെസ്റ്റ് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു തോന്നലുണ്ടല്ലോ. അതിന് നമുക്ക് എന്ത് പറയാം? മിഥ്യാഭിമാനം എന്ന് പറയാം. എല്ലാവരും എന്നെ ബഹുമാനിക്കണം, കാരണം ഞാൻ ഏറ്റവും തികഞ്ഞിരിക്കുന്നതാണ്, എനിക്ക് എല്ലാം നന്നായിട്ട് അറിയാം, അങ്ങനെയൊക്കെയുള്ള ഒരു ഭാവം. അപ്പൊ നമ്മളെല്ലാവരും റെസ്പെക്ട് ചെയ്യുക, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതാണ് മിഥ്യാഭിമാനം. പിന്നെ മായാമോഹം. മായാമോഹം എന്ന് വെച്ചാൽ എന്താണ്? മായാമോഹം എന്ന് വെച്ചാല് നമ്മൾ ഇല്ലാത്ത ഒരു കാര്യത്തിനെ കുറിച്ച്, സത്യമല്ലാത്ത അല്ലെങ്കിൽ ശാശ്വതമല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. അതായത് നമ്മൾ ഈ ഭൗതിക ലോകത്തെ കുറിച്ച് പറയണമെങ്കിൽ ഭൗതിക ലോകം സത്യമാണ് നമ്മൾ തോന്നിപ്പിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഇതെന്താണത്? മായാമോഹാണത്. നമുക്കത് എന്തുള്ളതല്ല. മായാമോഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ ഭ്രമം മാത്രമാണ്. നമുക്കിത് സ്ഥിരമായിട്ടുള്ളതൊന്നും അല്ല. ഇത് ഇവിടെ ഭൗതിക ലോകത്തിലുള്ള എല്ലാതും എങ്ങനെയുള്ളതാണ്? ശാശ്വതമായിട്ടുള്ളതല്ലേ, അത് നശിച്ചു പോകാനുള്ളതാണത്. പക്ഷെ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? നമ്മൾ അതിന്റെ പിന്നാലെ നമ്മൾ നിൽക്കണം. ഇതെല്ലാം സത്യമാണെന്ന് തെറ്റിദ്ധരിക്കുക. നമ്മൾ ഭൗതിക ലോകത്തിലുള്ളതെല്ലാം സത്യമാണെന്ന് തെറ്റിദ്ധരിച്ച് അതിന്റെ പിന്നാലെ പോകാം. മായാമോഹം, ദുസ്സംസർഗം, ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട്. ഈ ദോഷങ്ങളെല്ലാം കഴിഞ്ഞാല് ഭൗതിക തൃഷ്ണയിൽ പെടാതെ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ ഒന്നും പെടാതെ ആ സനാതന തത്വത്തെ കുറിച്ച് മനസ്സിലാക്കി, അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി സുഖ ദുഃഖാദികളായിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം മോചിതരായിക്കൊണ്ട്, സുഖത്തിനും ദുഃഖത്തിനുള്ള ആ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായിക്കൊണ്ട് വിഭ്രാന്തരാകാതെ, വിഭ്രാന്തിയൊന്നും ഇല്ലാതെ പരമപുരുഷന് സമയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർക്ക് ശാശ്വത സാമ്രാജ്യം, ഭഗവാന്റെ സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നു. ഭഗവാൻ ഈ ശ്ലോകത്തിൽ 5ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയണം. അപ്പൊ ഇതുവരെ നമ്മൾ ഈ പറഞ്ഞ ആദ്യത്തെ 5 ശ്ലോകത്തില് ഈ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയയെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ വിരക്തി എന്ന ആയുധം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? ആ ദൃഢനിശ്ചയത്തോടെ അതിനെ മുറിച്ചു കളയണം, ഛേദിച്ചു കളയണം എന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം, ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ മാറ്റി ഭൗതിക തൃഷ്ണയിലൊന്നും പെടാതെ സുഖദുഃഖങ്ങളായിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? 2 കാര്യം അല്ലെ ഇതിൽ പറഞ്ഞത്.
ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ ആയുധങ്ങൾ കൊണ്ട് ചെയ്തിട്ട് എവിടെ ചെന്നാലാണ് തിരിച്ചു വരേണ്ടില്ലാത്തത്? ആ ദിവ്യപദം പൂക്കിക്കൊണ്ട് പരമപുരുഷനെ സ്വയം സമർപ്പിക്കണം. അപ്പൊ ഇത്രയും നമ്മളോട് പറഞ്ഞെന്താണ്? ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയകളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഇനി പുരുഷോത്തമ യോഗത്തെ കുറിച്ചാണ് 6-ാമത്തെ ശ്ലോകം മുതല് പുരുഷോത്തമ യോഗത്തെ കുറിച്ചാണ് പറയുന്നത്. ന തത്പാസയതോ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തെ തഥാ മ പരമം മമ. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. അപ്പൊ പരമമായ എന്റെ ആവാസസ്ഥാനത്ത് ആരൊന്നും വെളിച്ചം വീശുന്നില്ല. സൂര്യനോ ചന്ദ്രനോ വൈദ്യുതിയോ അഗ്നിയോ ഒന്നും വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തി കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതില്ല. കാരണം ഭഗവാന്റെ ഈ ലോകത്ത് പ്രകാശം പരത്തുന്നത് എങ്ങനെയാണ്? നമുക്ക് ഭഗവാന്റെ തന്നെ ആ ബ്രഹ്മജ്യോതിയിലൂടെയാണ് ഭഗവാന്റെ ആധ്യാത്മിക ലോകങ്ങളെല്ലാം പ്രകാശിക്കുന്നത്. അവിടെ ആരുടെ ആവശ്യം വരുന്നില്ല? സൂര്യന്റെ ചന്ദ്രന്റെ വൈദ്യുതിയുടെ ഒന്നും ആവശ്യം വരുന്നില്ല. ഭഗവാന്റെ ഈ ലോകത്ത് പ്രഭാപൂരം ചൊരിയുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ തന്നെ ആ ബ്രഹ്മജ്യോതിയിൽ നിന്നാണ് പ്രകാശം കിട്ടുന്നത്. അവിടെ ആരുടെ ആവശ്യമില്ല? സൂര്യന്റെയും ചന്ദ്രന്റെയും അഗ്നിയുടെയും ഒന്നും വൈദ്യുതിയുടെ ഒന്നും ആവശ്യം വരുന്നില്ല. അവിടെ ചെന്നിക്കഴിഞ്ഞാൽ ഒരിക്കലും എന്തില്ല? ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ടും വരുന്നില്ല. പിന്നെ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? മാമേ വംശോ ജീവലോകേ ജീവഭൂതാ സനാതനഃ മനഃഷ്ടാനി ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ഭക്തരായ സകല ജീവാത്മാക്കളും. ഭക്തമായ ജീവിതം നയിക്കുന്നത് കൊണ്ട് മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ഇവ കഠിനാധ്വാനം ചെയ്യുന്നു. അപ്പൊ എന്റെ ശാശ്വത അംശങ്ങളാണെന്ത്? ഈ ലോകത്തിലുള്ള ഭക്തരായിട്ടുള്ള സകല ജീവാത്മാക്കളും. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ജീവാത്മാവിന്റെ ആ വ്യക്തിത്വം വെളിപ്പെടുത്തി തരുന്ന ഒരു ശ്ലോകാണത് അല്ലെ. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള സകല ജീവാത്മാക്കളും. ഇവരെന്താ ചെയ്യണത്? ഭക്തമായ ജീവിതം നയിക്കുന്നത് കൊണ്ട് മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവര് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ജീവിതം എങ്ങനെയാണ് നയിക്കുന്നത്? മുക്തമായ ജീവിതമല്ല, ഭക്തമായിട്ടുള്ള ജീവിതമാണ് നയിക്കുന്നത്. അതുകൊണ്ട് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ജീവാത്മാക്കളെല്ലാം തന്നെ. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞിരുന്നത്? എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ് എന്ന് പറയുന്നത്. ഭഗവാനിൽ നിന്നാണ് എല്ലാ വന്നിരിക്കുന്നത്. എല്ലാ ജീവാത്മാക്കളും ചലിക്കുന്നതും ചലിക്കാത്തതായിട്ടുള്ള എല്ലാ ജീവാത്മാക്കളും. എത്ര തരം ജീവാത്മാക്കളുണ്ട്? 84 ലക്ഷം. ഇതെല്ലാം വന്നിരിക്കുന്നത് ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് ഇതെല്ലാം എന്ന് പറയുന്നു. ഇത് മാത്രമല്ല, ഇനി അതെ പറഞ്ഞത് സ്വാംശങ്ങളിൽ ശ്രീരാമൻ, നരസിംഹം, വിഷ്ണുമൂർത്തി ഇവരുമെല്ലാം ആരാണ്? ദേവന്മാര്. വൈകുണ്ഠ ഗ്രഹങ്ങളിലുള്ള എല്ലാ ദേവന്മാരും എല്ലാവരും എന്ത് തന്നെയാണ്? ഭഗവാന്റെ അംശം തന്നെയാണ്. അപ്പൊ ഇതിലെ വിഭിന്ന അംശങ്ങളായ ജീവാത്മാക്കളും എങ്ങനെയാണ്? ഭഗവാന്റെ അംശങ്ങളാണ്. അവര് ഭഗവാന്റെ നിത്യദാസന്മാരാണ്. ഭഗവാന്റെ സ്വാംശങ്ങൾക്ക് വ്യക്തിഗതമായിട്ടുള്ള ദൈവഭാവം ഉണ്ട്. ഭഗവാന്റെ സ്വന്തം അംശങ്ങൾക്ക് സ്വാംശങ്ങൾക്ക് എങ്ങനെയായിരിക്കും? അവർക്ക് ഭഗവാന്റെ തന്നെ ആയിട്ടുള്ള ആ ദൈവത്വ ഭാവം അവർക്കുണ്ടാവും. പിന്നെ വിഭിന്ന അംശങ്ങളുണ്ട്, അതായത് തനതായ വ്യക്തിത്വം ഉണ്ടാവും. അപ്പൊ അംശങ്ങൾ എന്നതിൽ ജീവാത്മാക്കൾ എങ്ങനെയാണ്? ഗുണാംശങ്ങളാണ്. ഗുണത്തില് ഭഗവാന് തുല്യരായിട്ടാണ് പറഞ്ഞത്. ജീവാത്മാക്കള് ഗുണത്തിൽ തുല്യരായിരിക്കും. ഭഗവാന്റെ ഉയർന്ന അംശങ്ങളായിട്ടുള്ളവർക്ക് എന്തുണ്ടാവും? ഭഗവാന്റെ എന്തുണ്ടാവും എന്ന് പറഞ്ഞത്? സ്വന്തം ദൈവഭാവം അവർക്ക് ഉണ്ടാവും. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ തന്നെ അംശങ്ങളായിട്ടാണ് പറഞ്ഞത്. ശ്രീരാമസ്വാമി, നരസിംഹ ഭഗവാൻ, ഇതൊക്കെ ആര് തന്നെയാണ്? ഭഗവാന്റെ തന്നെ അംശങ്ങളാണ്. അവരും ജീവാത്മാക്കളും വ്യത്യാസം വരുന്നത് അവർക്ക് എന്താണ്? ഭഗവാന്റെ ആ ദൈവത്വം അവരിൽ ഉണ്ടാകും. ജീവാത്മാക്കള് ഗുണത്തില് തുല്യരായിട്ട് മാത്രം ഉണ്ടാകുന്നു. ശരീരം യഥവാപ്നോതി യച്ഛാപ്യാത്ക്രാമതീശ്വരഃ ഗൃഹീതൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ജീവാത്മാവ് എങ്ങനെയാണ് പറഞ്ഞത്? കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ. കാറ്റ് ഗന്ധങ്ങളെ എപ്രകാരമാണോ കൊണ്ടുപോകുന്നത്, അതേപോലെ ഒരു ജീവാത്മാവ് ജീവിതത്തിലെ സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുമാര്? ജീവാത്മാവ്. അപ്പൊ ഭൗതിക ലോകത്തില് ജീവാത്മാവ് എന്താ ചെയ്യുന്നത്? ജീവിത സങ്കല്പങ്ങളെ
കൊണ്ടുപോകാണ്. ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ആ ശരീരം ഉപേക്ഷിച്ച് വേറൊരു ശരീരം ആര് സ്വീകരിക്കും? ജീവാത്മാവ് സ്വീകരിക്കും. എപ്രകാരമാണത്? കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ. നമുക്ക് ആ കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുമ്പോ നമുക്ക് ഫീൽ ചെയ്യാനേ സാധിക്കുള്ളൂ, നമുക്കത് കാണാൻ സാധിക്കില്ല അല്ലെ? അതേപോലെ തന്നെയാണ് ജീവാത്മാവ്. കാരണം ആ ഒരു ജീവാത്മാവ് ഒരു ശരീരം വിട്ടു പോകുമ്പോ നമുക്കത് മനസ്സിലാകാണ് ആ ജീവാത്മാവ് പോയി. എങ്ങനെ? ആ ശരീരം ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാതെ വരും. അടുത്ത ശരീരത്തിൽ കയറുമ്പോ നമുക്കതെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ജീവാത്മാവ് ആ ആത്മാവ് ശരീരത്തിൽ വരുമ്പോ എന്താണ്? അതിന് ജീവൻ വരും, അതിന് അവബോധം ഉണ്ടാകും. അപ്പൊ നമുക്കത് ഫീൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കല്ലാതെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കയറുന്നു നമുക്ക് അറിയുന്നില്ല, നമ്മൾ കാണുന്നില്ല. എപ്രകാരമാണോ കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്നത്, അതേപോലെ ജീവാത്മാവ് ഒരു ശരീരം ഉപേക്ഷിച്ച് അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ശ്രോത്രം ചക്ഷു സ്പർശനം ച രസനം പ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. എന്നിട്ട് എന്താ ചെയ്യുന്നത്? അങ്ങനെ വേറൊരു ശരീരം സ്വീകരിക്കും. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ വേറൊരു ശരീരം സ്വീകരിക്കുകയാണ്. അതായത് നമുക്ക് 2 ശരീരം ഉണ്ടെന്ന് പറയാം. ഒന്ന് സ്ഥൂല ശരീരം, 2 സൂക്ഷ്മ ശരീരം. സ്ഥൂല ശരീരം എന്ന് പറയുന്നത് നമ്മുടെ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച നമ്മൾ ഈ കാണുന്ന ശരീരമാണ് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഈ ശരീരം. അത് നമ്മുടെ സ്ഥൂല ശരീരം. സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കാത്ത മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം, ഇതാണ് എന്തില്? സൂക്ഷ്മ ശരീരത്തിലുള്ളത്. അപ്പൊ ഈ സ്ഥൂല ശരീരം നമുക്ക് മരണം സംഭവിക്കുമ്പോ എന്താണ്? അത് നമ്മൾ ഇവിടെ തന്നെ നശിപ്പിച്ച് കളയുന്നതാണ്. നമ്മുടെ ജീവാത്മാവ് നമ്മുടെ ഉള്ളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആ സ്ഥൂല ശരീരം, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരം നമ്മള് ഇവിടെ നശിപ്പിച്ച് കളയും. ആ പഞ്ചഭൂതങ്ങളിലേക്ക് തിരിച്ച് ലയിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ആ സൂക്ഷ്മ ശരീരം കൊണ്ടാണ് ആര് യാത്രയാകുന്നത്? ജീവാത്മാവ് യാത്രയാകുന്നത്, ഈ സൂക്ഷ്മ ശരീരം കൊണ്ട്. അതിനുശേഷം വീണ്ടും ചെയ്ത കർമ്മത്തിനനുസരിച്ച് അടുത്തൊരു ശരീരം സ്വീകരിക്കുകയാണ് അല്ലെ? അടുത്തൊരു ശരീരം കിട്ടുമ്പോൾ ആ ശരീരത്തിലും പിന്നെ ജീവാത്മാവ് എന്ത് ചെയ്തുകൊണ്ടേയിരിക്കും? അത് ആ ജീവാത്മാവ് ഈ പറഞ്ഞ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ആസ്വാദനം തുടങ്ങും. ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് അവിടെ ആര്? ഈ ജീവാത്മാവ്. മനസ്സിലിണങ്ങിയ ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഇന്ദ്രിയ വിഷയങ്ങള് ആസ്വദിക്കുകയും ചെയ്യും. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭൂഞ്ചാനാം വാ ഗുണാന്വിതം വിമൂഢാനാനു പശ്യന്തി ജ്ഞാന ചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏത് ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്കറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പൊ ജീവാത്മാവ് എപ്രകാരമാണ് ഈ ശരീരം വിട്ടു പോകുന്നതെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ടുകൊണ്ട് ഏതു തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ ആർക്കറിയാൻ സാധിക്കില്ല? മൂഢന്മാർക്കറിയാൻ സാധിക്കില്ല. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം മനസ്സിലാകുള്ളൂ. അപ്പൊ ജീവാത്മാവ് എപ്രകാരമാണ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നത്, പിന്നെ അതുപോലെ തന്നെ ഏതു തരം ശരീരത്തെയാണ് സ്വീകരിക്കുന്നതെന്നും, കാരണം മൂഢന്മാർക്ക്, ഭഗവാനെ കുറിച്ച് അറിയാത്തവർക്ക്, ആ ജ്ഞാനം നേടാത്തവർക്കൊന്നും സാധിക്കില്ല. ആർക്ക് മാത്രമേ അറിയുള്ളൂ? ആ ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് മാത്രമേ അറിയുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ചോ ജീവാത്മാവിനെ കുറിച്ചോ ഈ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചൊന്നും അറിയാനായിട്ട് സാധിക്കില്ല. യതന്തോ യോഗിനൈശ്ചന്യം പശ്യന്ത്യാത്മന്യവസ്ഥിതം യതന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്തി ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് എന്ത് സാധിക്കും? ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ പറഞ്ഞു അല്ലെ, സാക്ഷാത്കാരം നേടിയവർക്കാണ് ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ജ്ഞാനം നേടിയവർക്കാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അജ്ഞാനം നേടിയവരെന്താണ്? ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയവരാണ്. അതായത് സാക്ഷാത്കാരം നേടാൻ സാധിച്ചവര്. അവർക്ക് എന്തറിയാൻ പറ്റും? അങ്ങനെയുള്ള അതീന്ദ്രിയവാദികൾക്ക് എന്താണ് സംഭവിച്ചതെന്നും സംഭവിക്കുന്നതെന്നും വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. മനോവികാസം പ്രാപിക്കാത്തവർക്കോ
ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കോ എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. എപ്രകാരം ഒരു എന്താ പറയുന്നത്, ഒരു ശരീരത്തിൽ നിന്ന് ആത്മാവ് പോകുന്നത് എപ്രകാരമാണെന്നോ അടുത്തൊരു ശരീരത്തിൽ ഇത് എങ്ങനെയാണ് വരുന്നതെന്നുള്ള മനോവികാസം പ്രാപിക്കാത്തവർക്കോ ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കോ എത്ര ശ്രമിച്ചാലും ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. യഥാദിത്യഗതം തേജോ ജഗത് ഫാസായതേഖിലം യച്ചന്ദ്രമസി യജ്ഞാഗ്നൗ തത്തേജോ വിധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ അന്ധകാരം മാറ്റിയിട്ട് അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെ തേജസ്സും അഗ്നിയുടെ തേജസ്സും പിന്നെ എവിടെ നിന്നാണ് വരുന്നത്? അതും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ സൂര്യനും ചന്ദ്രനും അഗ്നിയും ഇതിനൊക്കെ കിട്ടുന്ന തേജസ് അത് എവിടെ നിന്നാണ് വരുന്നത് എന്ന് പറയാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം വരുന്നത്. അപ്പൊ ഇത് ഭഗവാന്റെ സഹായം ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് നിലനിൽക്കാൻ പോലും സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമുക്ക് എന്താവശ്യമാണ്? നമുക്ക് അഗ്നിയുടെ സഹായം വേണം, സൂര്യന്റെ പ്രകാശം വേണം, അല്ലെങ്കിൽ ചന്ദ്രന്റെ പ്രകാശം, ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. കാരണം നമുക്കറിയാം സൂര്യപ്രകാശം, അഗ്നി, നിലാവ് ഇതൊക്കെ ജീവാത്മാക്കൾക്ക് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിന്റെ സഹായമില്ലാതെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഇപ്പൊ സസ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ സസ്യങ്ങൾ ചന്ദ്രന്റെ പ്രകാശത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ഈ സസ്യങ്ങൾ പോഷിപ്പിക്കപ്പെടുന്നത്. ആ സസ്യങ്ങളെ പോഷിപ്പിക്കുന്ന ചന്ദ്രപ്രകാശമാണ്. അത് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണ് കിട്ടുന്നത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഭൗതിക പ്രകൃതിയിൽ ജീവിക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആരിലൂടെയാണ് കിട്ടുന്നത്? ഭഗവാനിലൂടെ. ഭഗവാന്റെ കാരുണ്യമാണ് നമുക്ക് കിട്ടുന്നത്. ഭഗവാന്റെ കാരുണ്യം ഈ സൂര്യനിലൂടെയും ചന്ദ്രനിലൂടെയും ഒക്കെ നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിലനിൽക്കാൻ തന്നെ സാധിക്കില്ല. ഗാമാവിശ്യച ഭൂതാനി ധാരയാമ്യാഹമോജസ ഉഷ്ണാമി ചൗഷതി സർവ സോമോ ഭൂത്വാരസാത്മകഃ. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ ഞാൻ എന്താ ചെയ്യണത്? ഓരോ ഗ്രഹത്തിലും ഉൾപൂകിക്കൊണ്ട് ഭഗവാൻ പറയാണ്, ഭഗവാൻ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി ഭഗവാന്റെ ശക്തി കൊണ്ട് ആ ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഒപ്പം തന്നെ ചന്ദ്രനായി തീർന്ന എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നതും ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ എല്ലാ ഗ്രഹങ്ങളും എന്താ ഇവിടെ പറയുന്നത്? ഭഗവാൻ പറയുന്നത് എല്ലാ ഗ്രഹങ്ങളും ശൂന്യാകാശത്തിൽ ഒഴുകി നടക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ പരമശക്തി അതിൽ അന്തർഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് എല്ലാ ഗ്രഹങ്ങൾക്കും ശൂന്യാകാശത്തില് ഒഴുകി നടക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഭ്രമണപഥത്തില് ഓരോന്നിനെ നിലനിർത്തുന്നതും ആരുടെ ശക്തി കൊണ്ടാണ്? ഭഗവാന്റെ ശക്തി കൊണ്ട് തന്നെയാണ്. അതേപോലെ തന്നെ സസ്യങ്ങൾക്ക് ജീവരസം പകരുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ ചെടികൾക്ക് പോഷണം ലഭിക്കുന്നത് നമുക്ക് പറഞ്ഞു ചന്ദ്രനിലൂടെയാണ് നൽകുന്നത്. ആ ചന്ദ്രനിലൂടെ നൽകുന്നത് ഭഗവാൻ തന്നെയാണ്. കാരണം ആ സസ്യങ്ങൾക്ക് സ്വാദിഷ്ടമായി മാറാനും അതുപോലെ തന്നെ അതിന് വളരാനും എന്താവശ്യമാണ്? ചന്ദ്രന്റെ ഈ പ്രകാശം ആവശ്യമാണ്. അത് ചന്ദ്രനിലൂടെ ഭഗവാൻ നൽകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ തന്നെയാണ് നമുക്ക് എന്ത് തരുന്നത്? നമുക്ക് ജീവിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നതും നമുക്ക് ഈ പറഞ്ഞ ഭക്ഷണ സാധനങ്ങൾ സസ്യങ്ങളിലൊക്കെ അതിനായൊരു സ്വാദിഷ്ടമാക്കുന്നതും അതിനെ വളരാൻ സഹായിക്കുന്നതും ഒക്കെ ആരാണ്? ഭഗവാൻ തന്നെ ചന്ദ്രനിലൂടെ നൽകുന്നു എന്ന് മാത്രമാണ് ചെയ്യുന്നത്. ഇനി ഭഗവാൻ എന്താ ചെയ്യുന്നത്? അഹം വൈശാനരോ ഭൂത പ്രാണിനാം ദേഹം ആശ്രിതാഃ പ്രാണാപാന സമായുക്ത പചാമന്യം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പൊ എല്ലാ ജീവികളിലും ദഹനാഗ്നിയായിട്ട് മാറിയിരിക്കുന്നുണ്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ദഹനാഗ്നി, ജഠരാഗ്നി എന്നും പറയും. നമ്മുടെ ഉദരത്തിനുള്ളിൽ ഒരു അഗ്നി ഉണ്ട്. ആ അഗ്നിയാണ് ദഹനാഗ്നി എന്ന് പറയുന്നത്. ആ ദഹനാഗ്നി ആയിട്ടിരിക്കുന്നതും ആര് തന്നെ? ഭഗവാനാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിച്ചു തരുന്നതും ആര് തന്നെയാണ്? അപ്പോ ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ ഭഗവാന്റെ സഹായത്തോടെയാണ് ഇപ്പൊ നമ്മൾ ആരോഗ്യവാനായിട്ടിരിക്കുന്നതിന് കാരണം എന്താണ്? അപ്പോ ഭഗവാനാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് നിൽക്കാൻ സാധിക്കില്ലല്ലേ? നമുക്ക് എത്ര ദിവസം നിൽക്കാൻ പറ്റും? നമ്മൾ ആരോഗ്യം ഇല്ലാതെ നമ്മളെല്ലാവരും
നമ്മൾ മരിച്ചു പോകും എല്ലാവരും അല്ലെ. കാരണം ഭക്ഷണം കഴിക്കാൻ ദഹിക്കാത്ത ഒരു അവസ്ഥ എങ്ങനെയായിരിക്കും നമ്മുടെ. അപ്പൊ അങ്ങനെ ദഹനാഗ്നിയായിട്ട് മാറിയിരിക്കുന്നുണ്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ അഗ്നിയുടെ പേരാണ് വൈശ്വാനരൻ അല്ലെങ്കിൽ ജഠരാഗ്നി എന്ന് പറയാം. പിന്നെ പുറത്ത് തള്ളുന്നതും ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ള പ്രാണവായുവിനോട് ചേർന്ന് 4 തരത്തിലുള്ള ആഹാരങ്ങളെയും ഞാൻ ദഹിപ്പിക്കുന്നു. അപ്പൊ ആഹാരങ്ങൾ 4 തരത്തിൽ പറയുന്നത്, ഒന്ന് വിഴുങ്ങേണ്ടത്, ചവച്ചിറക്കേണ്ടത്, നക്കി കഴിക്കേണ്ടത്, വലിച്ചൂറ്റി കുടിക്കേണ്ടത്. ഇതിനെല്ലാം ദഹിപ്പിക്കുന്ന ദഹനാഗ്നിയായിട്ടിരിക്കുന്നത് ആര് തന്നെ? ഭഗവാൻ തന്നെ. അപ്പൊ ഭഗവാൻ എന്തൊക്കെ ചെയ്യണം? നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നമ്മളെ സൃഷ്ടിച്ച് നമുക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ തന്നു. ഒപ്പം തന്നെ സസ്യങ്ങളിൽ നമ്മൾ പറഞ്ഞില്ലേ, ചന്ദ്രന്റെ പ്രകാശത്തിലൂടെ അതെല്ലാം സ്വാദിഷ്ടമാക്കി തരുന്നത് ഭഗവാനാണ്. അതിനുശേഷം എന്താണ്? നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിപ്പിക്കുന്നതും ആര് തന്നെയാണ്? അതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാതും ആര് തന്നെ ചെയ്യുന്നത്? ഭഗവാൻ തന്നെ ചെയ്യാണ്. അപ്പൊ ഭഗവാൻ ഇല്ലാതെ, ഭഗവാനോട് അടുക്കാതെ നമുക്ക് എന്ത് സാധിക്കുന്നില്ല? നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഭഗവാനാണ് എല്ലാത്തിനും കാരണം നമുക്ക് മനസ്സിലാക്കാം. നമുക്കപ്പോ ഒന്നും ചെയ്യാനും ഭഗവാൻ ഇല്ലാതെ നമുക്ക് ഒന്നും പറ്റില്ല. അപ്പൊ ഭഗവാന്റെ ശക്തി കൊണ്ടാണ് നമുക്ക് നിലനിൽക്കാനായിട്ട് സാധിക്കുന്നതും കൂടി നമുക്കിവിടെ മനസ്സിലാക്കി തരാണ്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യ വേദാന്ത കൃത്വേദ വിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവി ശക്തിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. ഇപ്പൊ സർവജീവികളുടെ ഹൃദയത്തിൽ ഞാൻ വാഴുന്നുണ്ട്. എല്ലാവരുടെ ഹൃദയത്തിലും ആരുണ്ട്? ഞാനുണ്ട്, ഭഗവാൻ ഉണ്ടെന്ന് പറയാണ് ഭഗവാൻ. സ്മരണശക്തി, ജ്ഞാനശക്തി, മറവി ശക്തി ഇതൊക്കെ നൽകുന്നത് ആരാണ്? ഭഗവാനാണ്. നമുക്ക് ഓർമ്മശക്തി നൽകിയിരിക്കുന്നത് ഭഗവാനാണ്. അറിവ് ജ്ഞാനത്തിന്റെ ശക്തി നൽകിയിരിക്കുന്നതും മറവി ഒരു ശക്തിയാണ്. ആ മറവി തന്നിരിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാ വേദങ്ങളിലൂടെ അറിയേണ്ടതും ഭഗവാനെ കുറിച്ചാണ്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭഗവാൻ എന്താണ് പറയുന്നത്? എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടതും വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാന്ന് പറയുന്നു. അപ്പൊ ഇവിടെ നമ്മള് ബുദ്ധി വൈഭവം, നമുക്ക് വേണ്ട ബുദ്ധി, നമുക്ക് ഭഗവാനെ കുറിച്ച് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഭഗവാനിൽ നിന്ന്. ജ്ഞാനം, മറവി, സ്മരണ ഇതെല്ലാം, ആ ശക്തികളെല്ലാം ആരിൽ നിന്നാണ് കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയാണ്. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരാശക്ഷര ഏവച ക്ഷരാ സർവാണി ഭൂതാനി ഗുഡസ്ഥോക്ഷര ഉച്യതേ. ഇനി പുരുഷന്മാർ 2 തരത്തിലുണ്ട്. ഒന്ന് തെറ്റുപറ്റുന്ന പുരുഷന്മാരും രണ്ടാമത്തത് തെറ്റുപറ്റാത്ത പുരുഷന്മാരും. ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾ എങ്ങനെയാണ്? തെറ്റുപറ്റുന്നവരാണ്. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല. അപ്പൊ നമുക്കറിയാവുന്നതാണ് അതല്ലേ, 2 തരത്തില് പുരുഷന്മാരെന്ന് പറയാവുന്ന ഭൗതിക ലോകത്തിലെ ഉള്ള ജീവാത്മാക്കള്. ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾ എങ്ങനെയുള്ളതാണ്? തെറ്റുപറ്റുന്നവരാണ്, പ്രത്താത്മാക്കളാണ്. അപ്പൊ നമുക്ക് തെറ്റുപറ്റും. പക്ഷെ ആധ്യാത്മിക ലോകത്തിലേക്ക് കടന്നു കഴിഞ്ഞാലോ ഈ ജീവാത്മാക്കള് ആധ്യാത്മിക ലോകത്തിലേക്ക് കടക്കുന്നത് എപ്പോഴാണ്? ഭഗവാനെ കുറിച്ച് അറിയുമ്പോ. അപ്പൊ ആ ജീവാത്മാക്കൾക്ക് എന്തില്ല? പിന്നെ തെറ്റ് പറ്റുന്നില്ല. അവര് മുക്താത്മാക്കളായിട്ട് മാറി. ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കള് പ്രത്താത്മാക്കളാണ്, അതുകൊണ്ട് അവർക്ക് തെറ്റുപറ്റും. പക്ഷെ ആധ്യാത്മിക ലോകത്തിലേക്ക് കടക്കുമ്പോ ആ പ്രത്താത്മാക്കൾ ആരായിട്ട് മാറി? മുക്താത്മാക്കളായിട്ട് മാറി. അപ്പൊ അവർക്ക് ഒരിക്കലും തെറ്റുപറ്റുന്നില്ല. അപ്പൊ ഭൗതിക ലോകത്തിൽ മാത്രമേ തെറ്റുപറ്റുന്നുള്ളൂ. ആത്മീയ ലോകത്തിലുള്ള പുരുഷന്മാർക്ക് തെറ്റുപറ്റുന്നില്ല. അതേപോലെ തന്നെ എന്താണ്? ഭൗതിക ലോകത്തിലെ ജീവികള് പല വിധത്തിലുള്ള മാറ്റങ്ങൾക്ക് ബാധ്യസ്ഥരാണ് അല്ലെ. ഇപ്പൊ ഈ ജീവാത്മാക്കൾ എന്ന് പറയുന്നത് തെറ്റുപറ്റുന്നതും തെറ്റുപറ്റാത്ത നമ്മൾ പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ എങ്ങനെയാണ്? പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. നമുക്കറിയാം ശരീരത്തിന് തന്നെ ജനനം, വളർച്ച, പിന്നെന്താണ് സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, നാശം, ഇത്തരം മാറ്റങ്ങൾ എവിടെ സംഭവിക്കും? ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് സംഭവിക്കും. പക്ഷെ ആത്മീയ ലോകത്തിലുള്ള ജീവാത്മാവാണെങ്കിലോ അതിനെന്ത് സംഭവിക്കുന്നില്ല? അതിന്റെ ശരീരം സ്ഥായിയായിട്ട് നിലനിൽക്കുന്നതാണ്. ശരീരത്തിന് മാറ്റം സംഭവിക്കുന്നില്ല. ഭൗതിക ലോകത്തില് ശരീരത്തിന് മാറ്റം സംഭവിക്കുന്നില്ല, അതേ പ്രകാരത്തിൽ തന്നെ നിലനിൽക്കാണ്. പക്ഷെ ആത്മീയ ലോകത്തിൽ, ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കളുടെ ശരീരത്തിന് പലവിധ മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് ജീവാത്മാക്കളുടെ ശരീരം. ആത്മീയ ലോകത്തിലുള്ളതിന് യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നില്ല.
ഉത്തമ പുരുഷ സന്യ പരമാത്മേതിദാഹൃതഃ യോ ലോകത്രയമാവിശ്യ ബിഭർത്തവ്യയ ഈശ്വരഃ. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുമുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ ഇവരെ കൂടാതെ പിന്നെ ആരുണ്ട്? പരമപുരുഷനായിട്ടുള്ള പരമാത്മാവ് എന്നറിയപ്പെടുന്ന ഭഗവാനും കൂടിയുണ്ട്. ഭഗവാനുണ്ട്. ഈ 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് അവയെ പുലർത്തിപ്പോരുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഇത് ഈ ഇവരെ കൂടാതെ ജീവാത്മാക്കള് എന്താ പറയാ, തെറ്റ് പറ്റുന്നതും തെറ്റ് പറ്റാത്തവരും, അവരെ കൂടാതെ പിന്നെ ആര് കൂടിയുണ്ട്? ഭഗവാൻ കൂടിയിട്ടുണ്ട്. ആ ഭഗവാൻ 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് ഇവയെ പുലർത്തിപ്പോരുന്നത് ആരാണ്? ആ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? യസ്മാക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമ അദോസ്മി ലോകവേദേച്ച പ്രതിഥ പുരുഷോത്തമ. അതുകൊണ്ട് എന്ത് ചെയ്യണം? യസ്മാത്, അതുകൊണ്ട് എന്ത് ചെയ്യാ? ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനും ആയതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പുകഴ്ത്തുന്നു. അതുകൊണ്ട് എല്ലാവരും എന്നെ എന്ന് വിളിക്കും? പുരുഷോത്തമൻ എന്ന് വിളിക്കും. എന്തുകൊണ്ടാണ് വിളിക്കുന്നത്? ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനുമാണ്. അതുകൊണ്ട് തന്നെ ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനും ആയതുകൊണ്ട് എന്നെ ലോകരും വേദങ്ങളും പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. അപ്പൊ ഞാൻ ആരാണ്? പുരുഷോത്തമനാണ്. ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ് ഞാൻ, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ് ഞാൻ, പിന്നെ സർവശ്രേഷ്ഠനുമാണ്. അതുകൊണ്ട് എല്ലാവരും എന്നെ എന്ത് വിളിക്കും? പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. യോ മാമേവമ സമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അപ്പൊ എന്നെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അറിയുന്നവര് നിസ്സംശയം എല്ലാം അറിയുന്നവരായിരിക്കും. അതുകൊണ്ട് എല്ലാവരും എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കും. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കും. അപ്പൊ ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് എന്താ തീർത്ത് പറഞ്ഞു തരുന്നത്? ഞാനാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. കാരണം ഞാനാണ് ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത്. അതറിയുന്നവര് എന്താണ്? എല്ലാം അറിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തില് ചെയ്തുകൊണ്ടിരിക്കും, പൂർണ്ണമായിട്ടും മുഴുകിക്കൊണ്ടിരിക്കുമെന്ന് ഭഗവാൻ പറയാണ്. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്തം മയാ നഘ ഏതത് ഭുക്ത്വാ ബുദ്ധിമാൻ സ്യാത് കൃതാ കൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ശാസ്ത്രം, ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പൊ ഈ പറയാണ് അർജുനനോട്, ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ചു തന്നിട്ടുള്ള ഈ ജ്ഞാനം എങ്ങനെയാണ്? ഏറ്റവും രഹസ്യമായ ഭാഗമാണ്. വേദഗ്രന്ഥങ്ങളിലുള്ള ഏറ്റവും രഹസ്യമായ ജ്ഞാനമാണ് ഞാനിപ്പോ നിനക്ക് ഉപദേശിച്ചു തന്നത്. ഇതറിയുന്നവരെങ്ങനെയുള്ളവരായിരിക്കും? ബുദ്ധിശാലികളായിരിക്കും. മാത്രമല്ല അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കാനും സാധിക്കും. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നവര് ബുദ്ധിമാന്മാരും അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കാനായിട്ടും സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യമായ കാര്യമാണ് ഞാൻ ഇപ്പൊ ഇവിടെ നിനക്ക് പറഞ്ഞു തന്നത്. അപ്പൊ ഭഗവാന്റെ ശാസ്ത്രത്തെ കുറിച്ച് മനസ്സിലാക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? പൂർണ്ണത കൈവരിക്കാനും സാധിക്കുള്ളൂ. നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യാത്തിടത്തോളം കാലം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്തിടത്തോളം കാലം, അറിയാത്തിടത്തോളം കാലം നമ്മൾ എത്ര ബുദ്ധിമാനാണെന്ന് പറഞ്ഞാലും എന്തല്ല, നമ്മുടെ ആ ബുദ്ധിയില്ല. നമ്മൾ സാമാന്യ ദൃഷ്ടിയ നമുക്ക് ബുദ്ധിമാനാണെന്ന് പറഞ്ഞാൽ തന്നെ അയാൾ ഒരിക്കലും എന്തല്ല, ബുദ്ധിമാനല്ല. അയാൾ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രം നമുക്ക് അറിയേണ്ടതാണ്, ഭഗവാനെ നമുക്ക് അറിയാൻ ശ്രമിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് പറ്റുള്ളൂ? പരിപൂർണത നേടാനായിട്ടും സാധിക്കുള്ളൂ, ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്, ഭഗവാൻ ലോകത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുള്ളൂ.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നാല് വിധത്തിലുള്ളത് ചവയ്ക്കേണ്ടത് പറയില്ലേ, വിഴുങ്ങേണ്ടത് ഏതൊക്കെയാണ് മാതാജി? ഏതാണ് മാതാജി ചോദിച്ചത്? ദഹനശക്തിയുടെ പറഞ്ഞില്ലേ 4 വിധത്തില്, വിഴുങ്ങേണ്ടത്, ചവയ്ക്കേണ്ടത്, വിഴുങ്ങേണ്ടത്, ചവയ്ക്കേണ്ടത്, പിന്നെ വലിച്ചൂറ്റി കുടിക്കേണ്ടത്, അങ്ങനല്ലേ? ഏതാണ് 4 എണ്ണം ഉണ്ടാവും. ഒരു മിനിറ്റ്. വിഴുങ്ങേണ്ടത്, ചവച്ചിറക്കേണ്ടത്, നക്കി കഴിക്കേണ്ടത്, വലിച്ചൂറ്റി കുടിക്കേണ്ടത്. ലാസ്റ്റ് ഏതാണ്? വലിച്ച് ഊറ്റി കുടിക്കേണ്ടത്. ഹരേ കൃഷ്ണ. നമ്മള് രാവിലെ സംസാരതാവില് പറയുന്നില്ലേ, ചതുർവിധ ശ്രീ ഭഗവത് പ്രസാദ സ്വാദന്ന തൃപ്താൻ ഹരി ഭക്ത സംഘാൻ. അതിൽ പറഞ്ഞ അങ്ങനെയാണ് 4 തരത്തിലുള്ള ഭക്ഷണത്തെ കുറിച്ചല്ല പറയണത്. വന്ദേ ഗുരോ ശ്രീ പറഞ്ഞ 4 തരത്തിലുള്ള ഭക്ഷണത്തെ കുറിച്ച്. വിഴുങ്ങേണ്ടത്, വലിച്ചിറക്കേണ്ടത്, ചവച്ചിറക്കേണ്ടത്, നക്കി കഴിക്കേണ്ടത്, വലിച്ചൂറ്റി കഴിക്കേണ്ടത്. ക്വസ്റ്റ്യൻ ആൻസർ പറയട്ടെ. വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? വേദപഠനത്തിന്റെ ഉദ്ദേശം എന്തിനാ വേദം പഠിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയുക. ഭഗവാനെ കുറിച്ച് അറിയാൻ. ഇവിടെ അറിയാൽ വൃക്ഷത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? കൃഷ്ണാബോധം. അറിയാൽ വൃക്ഷത്തെ ഭൗതിക ബന്ധങ്ങളോട്. ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ത്രിഗുണങ്ങളിൽ നിന്ന്. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളിൽ നിന്ന് വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത്. ആ ശ്ലോകം 5 ഭഗവാൻ എന്താ പറഞ്ഞത്? ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാൻ എങ്ങനെ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിഥ്യാഭിമാനം, മായ, മോഹം, ദുസ്സംസർഗം ഇതിൽ നിന്നൊക്കെ മാറിക്കഴിഞ്ഞാല് നമുക്ക് എന്താണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെ സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയാന്ന് അറിഞ്ഞിട്ട് ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ സാമ്രാജ്യം പ്രാപിക്കാൻ സാധിക്കും. ജീവാത്മാവിന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന ശ്ലോകം 7. ജീവാത്മാവിന്റെ ദഹനാഗ്നിയായിട്ട് വർത്തിക്കുന്ന അഗ്നി ഏതാണ്? അല്ലെങ്കിൽ ജഡരാഗ്നി. ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയാൻ കാരണം എന്താണ്? സർവശ്രേഷ്ഠനായതുകൊണ്ട്. ഭഗവാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും ക്ഷരങ്ങൾക്കും അതീതനായതുകൊണ്ട് ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയുന്നു അല്ലെ? എന്ത് മാതാജി പറഞ്ഞ? പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറഞ്ഞത്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ഇനി ഇതിലില്ലാത്ത ക്വസ്റ്റ്യൻ പറയാം നമുക്ക്. ഈ വൃക്ഷത്തിന്റെ കീഴ്ഭാഗത്ത് എന്താ കാണുന്നത്? ആരാണ് വസിക്കുന്നത്? താഴെ ഭാഗത്ത് മനുഷ്യര്, മൃഗങ്ങളൊക്കെയാണ് ഈ വൃക്ഷത്തിന്റെ താഴെ ഭാഗത്താണ്. മുകൾ ഭാഗത്തോ? മുകൾ ഭാഗത്ത് ദേവന്മാരല്ലേ? ദേവന്മാര്. കാരണം നമ്മളാ ഇങ്ങനെ ആലോചിച്ചാൽ മതി. ആ വൃക്ഷത്തിന്റെ താഴെ വെച്ചാൽ വൃക്ഷം എവിടെന്നാ തുടങ്ങുന്നത്? ബ്രഹ്മലോകത്ത് നിന്നാ തുടങ്ങുന്നത് അല്ലെ? ഭൂമിയുടെ മുകൾ ഭാഗത്ത് നിന്നാണ് ദേവലോകമൊക്കെ അല്ലേ വരുന്നത്, സ്വർഗ്ഗലോകം. അപ്പൊ അവര് പിന്നെ ഭൂലോകം താഴ്ത്തിക്ക് വരുമ്പോ എന്തായി മാറുന്നത്? ബാക്കിയുള്ള ലോകങ്ങൾ. അപ്പൊ അങ്ങനെയാണ് ആ വൃക്ഷത്തിന്റെ പറയണത്. പിന്നെ ഈ വൃക്ഷത്തിന്റെ ചില്ലകൾ എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളുടെ ചില്ലകൾ എന്ന് പറയുന്നത്.
അപ്പൊ എത്രത്തോളം നമ്മൾ ഇതിനോട് അതായത് ഭൗതികമായിട്ട് ആസക്തി ഉണ്ടായിക്കൊണ്ടിരിക്കും അത്രത്തോളം നമുക്ക് എന്തുണ്ടായിക്കൊണ്ടിരിക്കും? ദുഃഖങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ എത്രത്തോളം നമുക്ക് ഭൗതികമായിട്ട് ആസക്തി ഉണ്ടാകും അത്രത്തോളം നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എത്രത്തോളം നമുക്ക് ഭൗതികതയുടെ വിരക്തി ഉണ്ടായിക്കൊണ്ടിരിക്കുമോ അത്രത്തോളം നമുക്ക് ദുഃഖങ്ങളിൽ നിന്ന് ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്ന് മോചനം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്കിത് സംഭവിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാനോടുള്ള ആസക്തി കൂട്ടണം. ഭഗവാനോടുള്ള ആസക്തി കൂട്ടുമ്പോൾ നമുക്ക് എന്ത് വരും? സ്വാഭാവികമായിട്ടും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോടുള്ള വിരക്തി വരും. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോട്, ഭൗതികമായ കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിനോടൊന്നല്ല, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോട് വിരക്തി ഉണ്ടാവും. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോട് വിരക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല? പിന്നെ ദുഃഖങ്ങൾ ഉണ്ടാവില്ല, അല്ലെ? ഉത്കണ്ഠകൾ ഉണ്ടാവില്ല. അത് നമ്മളപ്പോ ഭഗവാനോടുള്ള ആസക്തി നമുക്ക് കൂട്ടിക്കൊണ്ടുവരണം. പിന്നെന്താ പറഞ്ഞത് ഇവിടെ? പിന്നെ നമ്മൾ പറഞ്ഞത് ഈ 5 വരെയുള്ള ശ്ലോകം. ഈ 5 വരെയുള്ള ശ്ലോകമാണ് ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയയെ കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞു. അതില് 4ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എങ്ങനെയാണ് പറഞ്ഞത്? ദൃഢനിശ്ചയത്തിന്റെ വാളുകൊണ്ട്, അല്ലെ? ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഈ വൃക്ഷത്തിനെ മുറിച്ചു. എന്നിട്ട് എവിടെ ചെന്നാലാണോ തിരിച്ചു വരാൻ സാധിക്കാത്തത് ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതലുള്ള ഭഗവാന് സ്വയം സമർപ്പിക്കണം. ഇതിന്റെ അടിസ്ഥാനം ആദ്യവും അവസാനം ഒന്നും ഇവിടെ കാണാൻ സാധിക്കില്ല. നമ്മൾ ഈ ലോകത്ത് കാണാനായിട്ട് സാധിക്കില്ല. പിന്നത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം ഈ ദോഷങ്ങളെല്ലാം മാറ്റി ഭൗതിക തൃഷ്ണയിലൊന്നും പെടാതെ ഈ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖങ്ങളായിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ മോചനം നേടിയിട്ട് ഭഗവാന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പരമമായ സാമ്രാജ്യം പ്രാപിക്കാൻ സാധിക്കുക. അതായത് എപ്രകാരമാണ് നമുക്ക് ഭൗതികമായ ക്ലേശങ്ങൾ മാറ്റാൻ സാധിക്കുക എന്നാണ് നമ്മൾ പറയുന്നത്. നമുക്കറിയാം ശ്ലോകം ഉണ്ടായിരുന്നു നമ്മള് 10ാമത്തെ അധ്യായത്തിൽ, അഹം സർവസ്യ പ്രഭവോ മത്ത് സർവം പ്രവർത്തത്തെ, അല്ലെ? എല്ലാറ്റിന്റെയും ഭൗതികവും ആത്മീയമായിട്ടുള്ള എല്ലാത്തിന്റെ ഉറവിടം ആരാണ്? ഭഗവാനാണ്. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ, പ്രഭവസ്ഥാനം ഭഗവാനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ നമ്മൾ ശരണം പ്രാപിക്കും. ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാല് നമുക്ക് എന്താണ്? നമുക്ക് ഈ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കും. അപ്പൊ അതിനുള്ള കാര്യങ്ങളാണ് ഈ 5 വരെയുള്ള ശ്ലോകത്തില് നമ്മൾ പറയുന്നത്. 6ാമത്തെ ശ്ലോകം തൊട്ടാണ് ആരെ കുറിച്ച് പറയണത്? പരമദിവ്യാത്മ പുരുഷനെ കുറിച്ച്, അല്ലെ? എന്താ പറയാ? പുരുഷോത്തമനെ കുറിച്ച് പറയുന്നത്. വൈകുണ്ഠ ലോകങ്ങളിൽ കിട്ടുന്ന പ്രകാശം എവിടെ നിന്നാണ് കിട്ടുന്നത്? ബ്രഹ്മജ്യോതിയിൽ നിന്ന്. ബ്രഹ്മജ്യോതിയിൽ നിന്ന് ഭഗവാന്റെ. ജീവാത്മാവിന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന ശ്ലോകം നമ്മൾ പറഞ്ഞു, അല്ലെ? മാമൈവ 7ാമത്തെയാണെന്നുള്ളത് അത് പറഞ്ഞു. പിന്നെ എന്താണ്? ഭഗവാൻ വൈശ്വാനരനായിട്ടിരിക്കുന്നത് നമ്മൾ കണ്ടു. പിന്നെ ഇതിൽ വേറെ പറഞ്ഞു 4 തരത്തിലുള്ള ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു. വിഴുങ്ങേണ്ടത്, ചവച്ചിറക്കേണ്ടത്, നക്കി കഴിക്കേണ്ടത്, വലിച്ചൂറ്റി കുടിക്കേണ്ടത്. ഇപ്പൊ ദഹനാഗ്നിയായിട്ട് നമ്മൾ ഉള്ളിലിരിക്കുന്നതും ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. ജീവാത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നത് മൂഢന്മാർക്ക് അറിയാൻ സാധിക്കില്ല. ഇതിലൊരു കാര്യം കൂടി പറയുന്നുണ്ട് ഈ ശ്ലോകത്തില്. ശബ്ദത്തിലും ശരീരത്തിന്റെ അന്തർഭാഗത്തും വായുവിലും ദഹനശക്തി രൂപത്തിലും ഉദരത്തിലും ഭഗവാൻ വാണരുളുന്നു. അപ്പൊ ഓരോരുത്തരുടെ ശരീരത്തിലും എങ്ങനെയാണ് പറയുന്നത്? ശബ്ദത്തില്, ശരീരത്തിന്റെ അന്തർഭാഗത്ത്, വായുവില്, ദഹനശക്തി രൂപത്തില്, ഉദരത്തില് ഭഗവാൻ വാഴുന്നു എന്നാ പറയണത്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് നമ്മളെ ജീവിതം ആസ്വാദ്യമായിട്ട് തോന്നുന്നത് നമുക്ക് പറയാം. അതായത് 1ാമത്തെ സ്കന്ധം 2ാം അധ്യായം 27ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്. ഇവിടെ പറയുന്നത് ശബ്ദാദിഭ്യോന്ത പ്രതിഷ്ഠാനാച്ച എന്ന് വേദാന്ത സൂത്രത്തിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. ശ്ലോകത്തിൽ പറയുന്നതാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ പറഞ്ഞത് ശരീരത്തിലും ശബ്ദത്തില് ശരീരത്തിന്റെ ഏതിലാണ്? 14ാമത്തെ ശ്ലോകത്തില് 14 അല്ലേ? ഉദരത്തില് എന്താ പറഞ്ഞത്? ശബ്ദത്തിലും ശരീരത്തിന്റെ അന്തർഭാഗത്ത് വായുവില് ദഹനശക്തി രൂപത്തിലും ഉദരത്തിലും എല്ലാം ആരുണ്ട്? ഭഗവാൻ വാഴുന്ന പറഞ്ഞത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ നമ്മൾ പറഞ്ഞു വരുന്നത്? ഭഗവാനാണ്. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഇപ്പൊ നമ്മളെ ജീവിതം ആസ്വാദ്യകരമായിട്ട് നമുക്ക് തോന്നുന്നത്. എങ്ങനെയാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാം.
പിന്നത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു ഭഗവാൻ എന്താണ് ബുദ്ധിവൈഭവം നമുക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിവൈഭവം തരുന്നത് ഭഗവാനാണ്. ദീക്ഷണാശക്തി നമുക്ക് വൈദിക ജ്ഞാനത്തിൽ താല്പര്യമുള്ള ആത്മാവിന് അതിനെക്കുറിച്ച് അറിയാനുള്ള ദീക്ഷണാശക്തി നൽകുന്നത് ഭഗവാനാണ്. മറവി ശക്തി നൽകുന്നത് ഭഗവാനാണ്. സ്മരണശക്തി നൽകുന്നത് ഭഗവാനാണ്. ഇതെല്ലാതും ആരിൽ നിന്നാണ് കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണ്. നമുക്ക് ഓർമ്മ നൽകുന്നതും നിർത്തുന്നതും മറവി നൽകുന്നതും. മറവി തന്നില്ലെങ്കിലുള്ള അവസ്ഥ നമ്മൾ ആലോചിക്കും. നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് നല്ലതും ചീത്തയായിട്ടുള്ള കുറെ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. നമുക്ക് മറവി ശക്തി ഇല്ലെങ്കിലോ അതൊക്കെ ഓർത്തുകൊണ്ടിരുന്ന നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും അല്ലെ? ആ ശക്തി നമുക്ക് തരുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ ഇതിലെന്താ പറഞ്ഞത്? പുരുഷന്മാർ രണ്ടു തരം ഭൗതിക ത്തിലുള്ള പുരുഷന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ആധ്യാത്മിക ലോകത്തുള്ളവരും ഭൗതിക ലോകത്തിലുള്ളവരും. ഭൗതിക ലോകത്തിലുള്ള പുരുഷന്മാർ എങ്ങനെയാണ്? തെറ്റ് പറ്റുന്നവരായിരിക്കും. ആധ്യാത്മിക ലോകത്തിലുള്ളവർക്ക് തെറ്റ് പറ്റാത്തവരാണ് അല്ലെ? ഇടയ്ക്ക് എങ്ങനെയാ കടക്കുന്നത്? ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തരാകുമ്പോഴാണ് ഇവിടേക്ക് പോകുന്നത്, ആത്മീയ ലോകത്തിലേക്ക് പോകുന്നത്. പിന്നെ പരമപുരുഷനായിട്ടുള്ള ഭഗവാനുണ്ട്. പിന്നെ 19ാമത്തെ ശ്ലോകത്തിന്റെ പ്രത്യേകത എന്താണ്? ആ 19ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ തീർത്ത് പറയാണ്, ഞാനാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് ഭഗവാൻ എടുത്തു പറയുന്ന ശ്ലോകമാണ് എന്ത്? 19ാമത്തെ ശ്ലോകം. 19ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ സംശയമില്ലാതെ ഭഗവാൻ പറയാണ്, ഞാനാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന്. ആർക്കറിയാൻ സാധിക്കും? പരമപൂർണ്ണ ജ്ഞാനം സിദ്ധിച്ചവർക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കും, മറ്റുള്ളവർക്ക് അറിയാൻ സാധിക്കില്ല. അപ്പൊ ഈ ശ്ലോകം അതിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത് ഞാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് പറയുന്ന ശ്ലോകമാണിത്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുത്താത്തോളം കാലം നമുക്ക് അറിയാൻ സാധിക്കില്ല. ഭക്തിയുടെ സേവനം ചെയ്യണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാനെ അറിയാനായിട്ട്, ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവര് സാമാന്യ ദൃഷ്ടി ഒരു ബുദ്ധിമാനാണെന്ന് തോന്നിയാൽ തന്നെ ആ വ്യക്തിയെ നമുക്ക് ആരായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല? ബുദ്ധിമാനായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല. എനിക്ക് പ്രകാരം ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടാത്തിടത്തോളം കാലം. അങ്ങനെയാണ് ഈ അധ്യായം അവസാനിക്കുന്നത്.